ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തനി നാടൻ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ നല്ല പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനാണ് ഇവിടെ, ഇതിന് ക്രോക്കർ എന്നാണ് പറഞ്ഞത്. നമ്മളൊരു പൂമീനെ പോലെ ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, വറുത്തിട്ട് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ്. പിന്നെ നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയാണ്. ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചതാണ്, വല്ലാതെ ഉണങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ ഉലുവ, 1/2 ടീസ്പൂൺ അളവിൽ കടുക്, 1/2 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ഈ 3 സാധനങ്ങളാണ് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉലുവയും പെരുംജീരകവും ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഉലുവയും പെരുംജീരകവും കൂടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉലുവ പെരുംജീരകമൊക്കെ നന്നായി പൊട്ടി വന്ന്, അപ്പം ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞിട്ട് ആ ഷാലറ്റ് അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് കൊടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, ഷാലറ്റ് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി 2 ടീസ്പൂൺ അളവിൽ നന്നായി നിറച്ചിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ കുട്ടികൾക്കൊന്നും വലിയ ഒരു പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലൊക്കെ, മീഡിയം ഫ്ലെയിമിലൊക്കെ ആകുമ്പോഴത്തേക്കും ചട്ടി നല്ല ചൂടാണ്, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് പൊടികളെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എൻ്റെ ഒരു കയ്യിലാണ് ഫോണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോണത് കേട്ടോ. എനിക്ക് നമ്മുടെ തക്കാളിയും മസാലയും കിടന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കപ്പ് അളവിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചാറ് കൂട്ടി വെക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ഇങ്ങനെ തന്നെയാണ് വെക്കണത്. ചാറ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒരു കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന പുളി, കുടംപുളി നന്നായിട്ട് വാഷ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം പുളി നന്നായി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കറി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ആണ് ഞാൻ മീൻ ഇട്ട് കൊടുക്കാറ്. അപ്പം നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കറി കുറച്ച് വളരെ കുറവായിട്ട് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. മീൻ കഷ്ണങ്ങൾ മുങ്ങാനുള്ള കറി പോലും കാണണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. കറി കുറവ് വരുന്നത് തോന്നുമ്പം നമുക്കതിൻ്റെ ചാറ് കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ചേർത്തി കൊടുക്കുന്നതാണ് നല്ലത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഒരിക്കലും. ഇനി നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞത് വലിയ തവി എടുത്തിട്ട് കുത്തി ഇളക്കുക എന്നല്ല പറഞ്ഞത് കേട്ടോ. മീൻ കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് ആ കറിയിലേക്ക് മുങ്ങത്തക്ക വിധത്തിൽ ഒന്ന് പതുക്കെ ഒന്ന് താത്തി കൊടുത്തതാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കാൽ കപ്പ് അളവ് തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കറി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റിൽ കൂടുതലായിട്ടോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. ഇപ്പം നല്ല കറിയൊക്കെ നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 കറിവേപ്പിൻ്റെ ചെറിയ ഇലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ധാരാളം കറിവേപ്പില ഉണ്ടായിരുന്നു. ആ മരമൊക്കെ മഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇല പൊഴിയും. അങ്ങനെ ആ മരം വീടിൻ്റെ അകത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ പൊഴിഞ്ഞ ഇലയൊക്കെ പൊഴിഞ്ഞ് ഇപ്പം വീണ്ടും തളിർത്ത് വരികയാണ്. അതിൽ നിന്നൊരു കുഞ്ഞ് 3-4 ഇല ഞാൻ പറിച്ചെടുത്താണ് കേട്ടോ. മീൻകറിയിൽ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ഒരു എന്തോ ഒരു കുറവുള്ള പോലെ എപ്പോഴും തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറിച്ചിട്ടത്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.